ചതുപ്പിലിടിച്ചിറക്കിയ ലുലു ഗ്രൂപ്പിന്റെ ഹെലികോപ്റ്റർ മാറ്റി. പനങ്ങാട് ചതുപ്പിൽ ഇടിച്ചിറക്കിയ ലുലു ഗ്രൂപ്പിന്റെ ഹെലികോപ്റ്റർ അവിടെ നിന്ന് മാറ്റി. സിയാൽ അധികൃതരുടെയും ഏവിയേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിലാണ് ഹെലികോപ്റ്റർ മാറ്റിയത്. പുലർച്ചെ 5 മണിയോടെയാണ് ഹെലികോപ്റ്റർ ചതുപ്പിൽ നിന്ന് ഉയർത്തിയത്. ആദ്യഘട്ടമായി ഹെലികോപ്റ്ററിന്റെ ലീഫുകൾ അഴിച്ചുമാറ്റി. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ചാണ് ഹെലികോപ്റ്റർ പൂർണ്ണമായും ഉയർത്തിയത്. തുടർന്ന് ഹെലികോപ്റ്റർ ലോറിയിലേക്ക് മാറ്റി. ലുലുവിന്റെ ഹെലികോപ്റ്ററുകൾ അറ്റകുറ്റപ്പണി ചെയ്യുന്ന കമ്പനിയാണ് ഈ ജോലിയും ചെയ്തത്. സിയാലിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരും വ്യോമയാന വകുപ്പ് അധികൃതരും സ്ഥലത്ത് ഉണ്ടായിരുന്നു. അപകട കാരണം സ്ഥിരീകരിക്കാൻ ഏവിയേഷൻ വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തി. ഇതിനിടെ MA യൂസഫ് അലിയും കുടുംബവും ഇന്ന് പുലർച്ചെ അബുദാബിയിലേക്ക് മടങ്ങി. ന്യൂസ് ഡെസ്ക് i2i ന്യൂസ്. i2i News, an eye for truth.